Hello guys, my name is muhammedckshan. Welcome to my blog. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് വിലങ്ങാട് എന്ന് പറയുന്ന അതിമനോഹരമായ സ്ഥലത്തേക്കാണ്. അതുകൂടാതെ നല്ല വെള്ളച്ചാട്ടമുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ വിലങ്ങാട് എന്ന് പറയുമ്പോൾ കോഴിക്കോട് കണ്ണൂർ അതിർത്തി അതുപോലെ കോഴിക്കോടുള്ള വരുന്ന ഒരു സ്ഥലത്താണ്. നല്ല ഔട്ട്ഡോർ ഷൂട്ടിനൊക്കെ പോകാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. അതുപോലെ കോഴിക്കോട് നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലം തന്നെയാണ്. കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇവിടത്തേക്കുള്ള റോഡെന്ന് പറയുന്നത് നല്ല റോഡ് തന്നെയാണ്. അതുകൂടാതെ മാതാവത്ത് നിന്ന് വരുന്നതൊക്കെ കല്ലാച്ചി അതുവഴി വിലങ്ങാടേക്കുള്ള റോഡിലേക്ക് കയറിയാൽ മതി. അവിടുന്ന് നേരെ തന്നെ പോന്നാൽ മതി. വിലങ്ങാട് വാണിമേൽ റോഡ് പോയാൽ മതി. അപ്പോൾ ഈ റോഡ് നേരെ പോകുന്നത് വിലങ്ങാട് നേരെ അവസാനിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് വയനാട്ടിലേക്കുള്ള റോഡുണ്ട്. ഫോറസ്റ്റ് ആയിട്ടുള്ള റോഡാണ്. പക്ഷെങ്കിൽ അങ്ങോട്ടേക്ക് റോഡ് വേണമെന്നൊക്കെ ഇവിടെയുള്ള ആൾക്കാർ പറയുന്നുണ്ട്. വയനാട്ടിലേക്ക് ചുരമില്ലാണ്ട് കയറിപ്പോകാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. സാധാരണ വയനാട്ടിലേക്ക് പോകുമ്പോൾ ചുരമൊക്കെ കയറിയിട്ട് വേണം പോകാൻ. അപ്പോൾ ഇതിലൂടെ പോവുകയാണെങ്കിൽ ചുരമൊന്നും ഇല്ലാതെ തന്നെ പോകാൻ പറ്റും. ഏതായാലും ഫോറസ്റ്റിൻ്റെ അനുമതി ഇല്ലാത്തതുകൊണ്ട് അവിടെ റോഡ് ഇതുവരെ വന്നിട്ടില്ല. ഇതാണ് വിലങ്ങാട് പാലം. കഴിഞ്ഞ തവണ പ്രളയമൊക്കെ വന്നേരം പാലമൊക്കെ ഒലിച്ചു പോയിരുന്നു. ഇപ്പോൾ പുതുതായിട്ട് വന്ന പാലമാണ്. അപ്പോൾ ഇതാണ് വിലങ്ങാട് ടൗണ്. ഇപ്പോൾ കൊറോണൻ്റെ സമയമായതുകൊണ്ട് തന്നെയാണ്, ഒരു വൈകുന്നേരം ആയതുകൊണ്ട് അധികം ആളുകളൊന്നുമില്ല. വലിയ തിരക്കൊന്നും കാണാൻ നമുക്ക് ഇല്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ വിലങ്ങാട് വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിൽ ഓടി വരുന്നത് തിരുവക്കായം എന്ന് പറയുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ തിരുവക്കായം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. ഇപ്പോൾ വിലങ്ങാട് എത്തുന്ന മുന്നേ ആണ് തിരുവക്കായം. ഇപ്പോൾ ഈ റോഡിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ഈ റോഡ് നേരെ തന്നെ പോയാലാണ് വെള്ളച്ചാട്ടമുള്ള സ്ഥലത്തേക്ക് നമുക്ക് എത്തുന്നത്. വിലങ്ങാട് എത്തുന്നതിന് മുന്നാണ് ഈ റോഡ് വരുന്നത്. ഇപ്പോൾ ഈ റോഡ് നേരെ പോയാൽ നമുക്ക് നേരെ തന്നെ പോയിട്ട് ഒരു ഇടവഴിക്ക് ഇഞ്ഞത്ത് പോകുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അതിപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ കൊറോണൻ്റെ ടൈമായതുകൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടേക്ക് പ്രവേശനമൊന്നുമില്ല. അപ്പോൾ ഇത് ഈ വെള്ളം ഒലിക്കുന്ന ഇതിലൂടെ തന്നെ ഒരു വഴിയുണ്ട്. ഞങ്ങൾ അതിലൂടെ തന്നെ പോയതാണ്. അതായത് വെള്ളച്ചാട്ടം മറിയുന്ന അതിൻ്റെ മുകളിൽ കൂടി തന്നെ സൈഡിൽ കൂടി വന്നിറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ ഡയറക്റ്റായിട്ടുള്ള വഴി അവർ പ്രൈവറ്റ് ഏരിയ കൊണ്ട് തന്നെ ഇവിടെ അടച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിലൂടെ പോയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. നല്ല അരുവിയൊക്കെ ആയിട്ട് വെള്ളമൊക്കെ ഒലിച്ചു പോകുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ എത്തിയാൽ തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് നല്ലോണം കേൾക്കാൻ പറ്റുന്നുണ്ടാവും. കണ്ടില്ലേ, കുറച്ച് ഇടവഴിയൊക്കെയാണ്. ഇതിലൂടെയൊക്കെയാണ് പോകേണ്ടത്. താഴെ ഒരു കൊക്ക പോലെയൊക്കെ ആയിട്ടാണുള്ളത്. കണ്ടില്ലേ, എൻ്റെ ഉമ്മോ, താഴെ പോയ തന്നെയാണ്, പിന്നെ നോക്കണ്ട. അപ്പോൾ ഇതിലൂടെയൊക്കെ കയറി വന്നിട്ട് വേണം.
ഇപ്പോൾ ഈ കണ്ടില്ലേ, ഇതിലൂടെ തന്നെ ഇറങ്ങിപ്പോയണം. അതുപോലെ ഇവിടേക്കുള്ള വഴി എന്ന് പറഞ്ഞത്, ഈ വഴിയൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഇറങ്ങി ചാടിയൊക്കെ ചെയ്യണം. അതുപോലെ ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നത് തലശ്ശേരിയിൽ നിന്ന്. എപ്പോൾ വന്ന് നോക്കിയാൽ ഇവിടെ തലശ്ശേരിയിൽ നിന്ന് ആൾക്കാരില്ലാതെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ ഉണ്ടാകുന്നത് തലശ്ശേരി ഭാഗത്താണ്. അതുപോലെ കൊയിലാണ്ടി അങ്ങനൊക്കെ എല്ലാവരും വരുന്നതാണ്. അതുപോലെ ഫാമിലീസ് ആയിട്ടൊക്കെയാണ് ഇവിടെ ആദ്യമൊക്കെ വരുന്നത്. ഇപ്പോൾ നമ്മൾ സ്ഥലം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അത് കാണാൻ പറ്റും, അടിപൊളിയായിട്ടുള്ള സ്ഥലം തന്നെയാണ്. ഒരു 8 മീറ്റർ നമുക്ക് പാറേൻ്റെ മുകളിലുള്ള ഒലിക്കുന്നത് ഇത് കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, ഇവിടെ ആരുമില്ല. കൊറോണ സമയമായതുകൊണ്ട് തന്നെയാണ്. അല്ലാത്ത ദിവസം വന്ന് നോക്കിയാൽ ഇവിടെയൊക്കെ നിറയെ ആളുകളാണ്. അതുപോലെ ഫാമിലീസായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തലശ്ശേരി ഭാഗത്തുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കാണാറുള്ളത്. അപ്പോൾ ഇവിടെ ആരും വരാത്തതുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ആരും വരാത്തവരുണ്ടെങ്കിൽ, സ്ഥലത്തെ പറ്റിയൊന്നും അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി ഇവിടെ എത്തിയത് നമുക്ക് ഏതായാലും ഇവിടെ വന്നുകൊണ്ട് നമുക്ക് കുളിക്കാനൊന്നും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ചെറുതായിട്ടൊരു അൺബോക്സിങ് ഫോട്ടോഗ്രാഫിക്ക് എടുക്കാമെന്ന് കരുതി. അതുകൊണ്ട് തന്നെ നമ്മൾ ടോയ്സും കൊണ്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അതിൻ്റെ ഫോട്ടോസ് എടുക്കാനൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ടോയ്സിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. വിലങ്ങാട് കാണാൻ പറ്റിയ സ്ഥലങ്ങൾ ഇനി ഒരുപാടുണ്ട്. വെള്ളച്ചാട്ടം മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങൾ വിലങ്ങാട് കാണാനുണ്ട്. അപ്പോൾ അധികം വരുന്നത് തന്നെ വെള്ളച്ചാട്ടം കാണാൻ തന്നെയായിരിക്കും. അല്ലാതെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ കാണാനും. നല്ല മനോഹരമായ സ്ഥലം തന്നെയാണ് വിലങ്ങാട് പ്രദേശം എന്ന് പറയുന്നത്. ഏതായാലും വെഡ്ഡിങ് ഷൂട്ട്, ഔട്ട്ഡോർ ഷൂട്ട് ഇതൊക്കെ ചെയ്യുന്നവർക്ക് നല്ല അടിപൊളി സ്ഥലം തന്നെയാണ്. പിന്നെ നമ്മൾ മച്ചാൻ്റെ ഐഫോൺ ഒന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഐഫോൺ എന്ന് പറയുമ്പോൾ 11 Pro ആണ്. ഒന്ന് വെള്ളത്തിലൊന്നിട്ട് ഏതായാലും ഇവിടുന്ന് ടോയിൻ്റെ ഫോട്ടോ എടുത്തൊക്കെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ടാവും. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യുക. പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്നെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൊറോണയൊക്കെ കഴിഞ്ഞ് ഇവിടെ പോകണമെന്നുള്ളവർ ഏതായാലും കമൻറ്റൊക്കെ ചെയ്യുക. നല്ല സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരങ്ങ് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുകളായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.